നാളെ മുതൽ ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ന്യൂ ഇയർ ഹോളിഡേ 10 ദിവസത്തേക്ക്. അപ്പോൾ ഞാനൊരു കണ്ടിന്യൂസ് ട്രാവൽ പോവാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യോട്ടോ ആണ് എൻ്റെ ലക്ഷ്യം. ജപ്പാനിലെ ക്യോട്ടോയെക്കുറിച്ച് അറിയാമല്ലോ, ജപ്പാനിലെ ക്ഷേത്രങ്ങളുടെ നഗരി എന്നാണ് ക്യോട്ടോ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ എണീക്കണം, അവിടെ നേരത്തെ കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചു. ശരി എന്നാൽ, അപ്പം യാത്രയുടെ കാഴ്ചകൾ വഴിയെ കാണാം. ബൈ ബൈ, ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്. ഫസ്റ്റ് ട്രെയിന് ഹിറ്റാച്ചി ലിമിറ്റഡ് എക്സ്പ്രസ് ഫ്രം ഹിറ്റാച്ചി ടു ടോക്കിയോ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അങ്ങനെ 4.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ ക്യോട്ടോയിൽ എത്തിച്ചേർന്നു. ക്യോട്ടോയിലെ എൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ ഫുഷിമി ഇനാരി ഷ്രൈൻ കാണാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഫുഷിമി ഇനാരി ഷ്രൈനിൽ കിടക്കുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികൂറ്റനായ ഒരു ടോറി ഗേറ്റാണ്. ഈ ടോറി ഗേറ്റാണ് ഈ ക്ഷേത്രഭൂമിയെ പുണ്യഭൂമിയാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ ഈ ടോറി ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മെയിൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമോൺ ഗേറ്റാണ്. ഈ റോമോൺ ഗേറ്റിന് തൊട്ടടുത്ത് തന്നെ ഒരു ഫോക്സ് സ്റ്റാച്ചു കാണാം. ഈ ഫോക്സ് സ്റ്റാച്ചുവിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതുപോലെ തന്നെ ഈ ഗേറ്റ് ഈ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗറായ തയോത്തോമി ഹിദയോഷി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് വരുന്ന എപ്പിസോഡുകളിൽ സംസാരിക്കാം. അപ്പോൾ ഓക്കെ, ഇവിടെ നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടങ്ങളും അതുപോലെ തന്നെ കുറേ കാഴ്ചകളെല്ലാം കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇനാരി ഷ്രൈനാണ്. ജപ്പാനിലെ 30,000-ത്തോളം ഇനാരി ഷ്രൈൻ ഉണ്ടെന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ആ എല്ലാ ഷ്രൈനിൻ്റെയും ഹെഡ് ഷ്രൈനാണ് ഈ ഫുഷിമി ഇനാരി ഷ്രൈന്. ഇനാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിൽ ഷിൻഡോയിസത്തിൽ നെല്ലിൻ്റെ ദേവതയായ ഇനാരി ഒക്കാമിയുടെ ക്ഷേത്രമാണ് ഇത്. അപ്പോൾ ഇനാരി, അതായത് ഷിൻഡോയിസത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താ ഒരു ഗോഡാണ് ഇനാരി ഒക്കാമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഓഫീസാണ്. ഇവിടെയാണ് നമുക്ക് എന്താ പൂജാ വഴിപാടുകൾ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള എന്താ പറയുക ആപ്ലിക്കേഷനൊക്കെ കൊടുക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. പിന്നെ അതിമനോഹരമായൊരു ക്ഷേത്രമാണ്. എല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന വെർമിലോൺ കളറിൽ അങ്ങ് ചെയ്തിരിക്കുകയാണ്. ഇനാരി ഷൈനിൻ്റെ പ്രത്യേകതകളാണ്. ഇങ്ങനെ ഈ ഒരു ചെറിയ അലങ്കാര പണികളൊക്കെ ചെയ്തിരിക്കുന്നില്ലേ, അതെല്ലാം ഈ ഷൈനിൻ്റെ പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ ഈ ഷൈനിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ആ പ്രത്യേകത കാണാനാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഈ ഷൈനിൻ്റെ പുറകിലായിട്ട് ഒരു മലമുകളിലേക്ക് നടന്നു പോകുന്ന സ്ഥലത്തോട്ടായിട്ട് ഒരു 1,000-ത്തോളം ടോറി ഗേറ്റ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെ സെൻബോൺ ടോറി എന്നാണ് അറിയപ്പെടുന്നത്. അതിമനോഹരമായൊരു രൂപമാണ്. നോക്കി നമുക്കൊന്ന് നടന്നൊന്ന് കണ്ടു നോക്കാം. ഇത് തമിഴിലെ വിജയ അഭിനയിച്ച ജില്ല മൂവിയിലെ അതിലെ ഒരു പാട്ട് സീനിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഈ സ്ഥലം. ഒന്ന് കണ്ടു നോക്കൂ, ആ പാട്ടൊന്ന് കണ്ടു നോക്കൂ. ക്യോട്ടോയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ട്രക്ചറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്യോട്ടോ വരുന്നവർ ഉറപ്പായിട്ടും മിസ്സാക്കാതെ കാണുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ഇതാണ് സെൻബോൺ തോറി. ഓക്കെ, 1,000-ത്തോളം ടോറി ഗേറ്റുകളുടെ ഒരു നിരയാണ്. ഇതോ നേരെ മൗണ്ടനിലോട്ടാണ് പോകുന്നത്. പക്ഷേ എനിക്ക് അത്രയും ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ സ്കെഡ്യൂളുകളെല്ലാം തെറ്റുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഇത്രയും സ്ഥലം കണ്ടിട്ട് ഞാൻ തിരിച്ച് എക്സിറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ക്യോട്ടോയിലെ ഫുഷിമി ഇനാരി ഷ്രൈനിൻ്റെ വിശേഷങ്ങൾ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇനാരി ഷ്രൈന് ജപ്പാനിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഷ്രൈനാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് അടുത്തത് തോഫുക്കുജി ടെമ്പിളിലോട്ടാണ് അടുത്ത് പോകുന്നത്.
എത്തിച്ചേർന്നത്. തോഫുക്കുജി ടെമ്പിളിലാണ് എൻ്റെ രണ്ടാമത്തെ ലൊക്കേഷൻ. ഈ ടെമ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സദേൺ ക്യോട്ടോയിൽ അറിയപ്പെടുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സെൻ ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ഈ കാണുന്നത് ജപ്പാനിലെ ഒരു നാഷണൽ ട്രഷറാണ്. തോഫുക്കുജി ടെമ്പിളിലെ മെയിൻ സമ്മോൺ ഗേറ്റാണ് ഇത് അറിയപ്പെടുന്ന. ഇതിൻ്റെ പേരാണ് സമ്മോൺ ഗേറ്റ് എന്നുള്ളത്. ഇത് ഏതൊരു സെൻ ടെമ്പിളിലെയും ഏറ്റവും വലിയ ഉടൻ സ്ട്രക്ചറാണ്. ഇപ്പോൾ ഒരു നാഷണൽ ട്രഷറായിട്ട് 1900 തന്നെ പ്രഖ്യാപിച്ച ഒരു സ്ട്രക്ചറാണ്. ഇതാണ് തോഫുക്കുജി ടെമ്പിളിലെ മെയിൻ പ്രാർത്ഥന റൂം. അതും തടിയിലുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയൊരു രൂപ. ഓക്കെ, അപ്പം തോഫുക്കുജി നമ്മൾ ചെറുതായിട്ട് പറ്റിച്ചു. കാര്യം തോഫുക്കുജി ടെമ്പിളിലെ എൻട്രൻസ് ഇല്ല, അവർ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൊറോണ ഇൻഫെക്ഷൻ കൂടിയത് കാരണം അവർ പ്രയറാളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അകത്ത് കയറാൻ സാധിക്കുകയില്ല. പക്ഷേ നമുക്ക് പുറം ഭാഗങ്ങളിൽ നടന്ന് കാണുന്നതിന് ഒരു കുഴപ്പമില്ല. അതെല്ലാം കണ്ടിട്ട് പോകാൻ നോക്കാം. നാരയിലുള്ള രണ്ട് ക്ഷേത്രങ്ങൾ, ഒന്ന് തോദാജി ടെമ്പിൾ, വളരെ ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ് തോദാജി ടെമ്പിൾ. രണ്ടാമത്തെ ടെമ്പിൾ കോഫുക്കുജി ടെമ്പിൾ. ഈ രണ്ട് ടെമ്പിളിൻ്റെയും പേര് ചേർത്ത് വെച്ചിട്ടാണ് ഇവർ തോഫുക്കുജി ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ഉണ്ടാക്കിയത്. ഓക്കെ, ജാപ്പനീസ് ബുദ്ധിസ്റ്റ് സെൻ ബുദ്ധിസത്തിൻ്റെ ഒരു ആരാധനാ കേന്ദ്രമാണ് ഈ ടെമ്പിൾ. ഓട്ടോയിലെ ഓരോ തെരുവുകളാണ് എന്ത് ഭംഗിയായിട്ട് കിടക്കുന്നു നോക്ക്. ഒരു എന്താ കരിങ്കല്ലൊക്കെ പാകി, വളരെ ചെറിയ റോഡുകളാണ് പക്ഷേ കരിങ്കല്ലൊക്കെ പാകി നല്ല രസമുണ്ട്. വഴിയിൽ കണ്ട ഒരു ഹോട്ടലാണ്, 1909 മുതലുള്ളതാണ്, വളരെ പഴക്കം ചെന്ന ഒരു ഹോട്ടലാണ്. പക്ഷേ അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയൊക്കെ കണ്ടിട്ട് യൂറോപ്യൻ സ്റ്റൈലിൽ ഇരിപ്പുണ്ട്. എത്തിയിരിക്കുന്നത് മരിയാമ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ചോട്ടല തന്നെ ഏറ്റവും പ്രസിദ്ധമായ ചെറി ബ്ലോസം കാണുന്ന ഒരു സ്പോട്ടാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് യസാക്ക ഷ്രൈൻ. നമ്മൾ യസാക്ക ഷ്രൈനിലോട്ട് വന്നതാണ്. അപ്പോൾ ആ വരുന്ന വഴിക്ക് ഈ മരിയാമ പാർക്കും കൂടെ കാണാം എന്ന് വിചാരിച്ചു. ഓക്കെ, നല്ല ഇപ്പം വിൻ്റർ ആയ കാരണം അധികം കളർഫുള്ളല്ല, പക്ഷേ എന്താ ഓട്ടം സമയത്തും അതുപോലെ തന്നെ ചെറി ബ്ലോസം അതായത് ഏപ്രിൽ സമയത്തും വളരെ നല്ല രസമായിരിക്കും. നമ്മളെത്തിയിരിക്കുന്നത് യസാക്ക ഷ്രൈനിലാണ്. 1250 വർഷം പഴക്കമുള്ള ക്യോട്ടോയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് യസാക്ക ഷ്രൈൻ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഓക്കെ, യസാക്ക ഷ്രൈനിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ്. ഇതിൻ്റെ മുന്നിലായിട്ട് കാണുന്ന ഗേറ്റാണിത്. ഗേറ്റിന് രണ്ട് നിലയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒക്കേഷണലി മുകളിലോട്ട് പ്രവേശിപ്പിക്കും എന്ന് തോന്നുന്നു. ഷ്രൈനിലെ മെയിൻ ശില്പങ്ങളാണ് ഇതുപോലുള്ള രൂപങ്ങൾ. എല്ലാ ഷ്രൈനിലും നമുക്ക് കയറുമ്പം തന്നെ കാണാൻ കഴിയും ഇങ്ങനെയുള്ള ശില്പങ്ങൾ. അതുകൊണ്ട് ഇനാരിക്ക് വേണ്ടിയുള്ളൊരു പ്രതിഷ്ഠ, ഇനാരിയുടെ മെസ്സഞ്ചേഴ്സായ ഫോക്സ് സ്റ്റാച്ചു ഇവിടെയും കൃത്യമായിട്ട് കാണാം നമുക്ക്. എല്ലാ ഷ്രൈനിൻ്റെയും മുന്നിലായി കാണുന്ന എന്താ പറയുക, ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ശരീരശുദ്ധി വരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൈകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഇതാണ് മുളകിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. പക്ഷേ കാസ്ട്രൈനിൻ്റെ മെയിൻ പ്രെയർ ഹാളിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഹോന്തോ എന്നാണ് മെയിൻ ഹാളിന് അറിയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ആ കൺസ്ട്രക്ഷൻ, പിന്നെ മേൽക്കൂരയൊക്കെ ഒന്ന് നോക്ക്, വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുക. എന്താ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് നല്ലൊരു പിടുത്തമില്ല. എന്തോ ഉത്സവം നടക്കുന്നു എന്ന് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ ഗിയോൺ മത്സുരി എന്നറിയപ്പെടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം കൂടിയാണിത്. ഹികാഷിയാമ ഡിസ്ട്രിക്റ്റിൻ്റെയും ഗിയോൺ ഡിസ്ട്രിക്റ്റിൻ്റെ ഇടയിലായിട്ടാണ് ഈ യസാക്ക ഷ്രൈൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫേമസ് ഫെസ്റ്റിവലിനെ ഗിയോൺ മത്സുരി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ ഗിയോൺ എന്നുള്ള ഡിസ്ട്രിക്റ്റിലാണ് ഇത്. ഗിയോണ്ടെ ഹികാഷിയമേരെ ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം ഓക്കെ നമുക്ക് പുറത്തോട്ട് നടക്കാം.